Hi, Gutagare. Ella Vergam and a Christmas special craft video like a sagadam. Namada Vitala waste material condor and allaro Christmas decoration item undaki at the lo. At the night, main at an end plastic bottle at a cave, plastic bottle and a cap wood and gutathane, line ulatri portion cut tethered the tunde. Apo idapola either alavilla bottle of anon dangilum cut tethered cave. Apadane porame. On the cover and iter, Idabala Korcha, Fabicol Glue and Goody at the Tunde, a pithin to Mughal Lightana, full of cover in the Ridila, Fabicol Glue, apply the Udukanda, Namada Kaigunda the Ne, apply the Udukave, and Ida Nalluru dark maroon shade lola or glitter powder and good at the Tunde, then the right, Iriba the Ruby and the top lighter Korcha, whole suck Ula the Wanda, other non spread day the Udal Tane, Nanaita, a glitter. A powder apply kitam up the polo or bottle cover either fullum apply the conduct glitter powder than night other on any pudicinolum a pay the bottle apply the tunda the bola and the bottle and the debulator spread day the glitter powder on any punda either mati vichita in the mukurenda thermocol piece at the tunde a pui thermocol piece on the cutti under a langilla, nulla blade a conda, or a ball and a or a shape on the cutte the decave, upper end, nal balls or a decave, or a slice roller and a bollum, corchinguda, size a coroner and a bollum. Upon all of finishing all our ball and a shape in a kitam indita, either bole or a sandpaper at the just on the or a chodacum, on all shape in a kitam, corchu, poster color on diurnal, or a mustard yellow color lola or a poster color at the vestitunde. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ബഡ്സിന്റെ സ്റ്റിക്ക് കേറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് പെയിന്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈയിലാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തു വെച്ചത് ഇന്ന് എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് നന്നായിട്ട് പെയിന്റ് ഫുള്ളും കവർ ചെയ്ത് apply the Udukave, and the thermocolinda mugla tane, kutanarti kodata, la than nanite oningi kit, and the nanite oning initiation, corcha glue, adenda porme, full cover on the redealer, neat tighter on the apply the Udukave, glue apply the Udata, adenda mugla, golden color lula, glitter powder, apply the Udukunde, Iduru, etrubede, glitter powder, and a poison gude on the togi kodatunda, a bowl of the ready, and a pony and a bottle midbole on the capod, a charto vechuno, utichoda the tunda irno, upon it then a buckala, then a neatai decorate an iter, idubole, or a form sheet in a yellow color form sheet, cut the editor, utichodukone, itrem vidica, editor upon alla, glitterula form sheet anantangla, corsum gude cana nalla. Attractive ആയിരിക്കും അപ്പോൾ ഞാൻ ഇതുപോലെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഇതായിരുന്നതുകൊണ്ട് അപ്പോൾ ഈ ഗ്ലിറ്റർ ഇല്ലാത്ത ഫോം ഷീറ്റ് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഇതുപോലെ രണ്ട് വശവും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ മുകളിലെ ക്യാപ്പിലായിട്ട് രണ്ട് ഹോളും കൂടി കൊടുത്തിട്ടുണ്ട് ഇതൊരു പഴയ വളയാണ് ഉപയോഗമൊന്നും ഇല്ലാത്ത കിടന്ന ഒരു കണ്ടാൽ അറിയാമല്ലോ അല്ലേ അത് ഉപയോഗം കഴിഞ്ഞ വളയാണ് അപ്പോൾ അതുപോലെ ഒരു വള എടുത്തിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ടേപ്പ് വെച്ചിട്ട് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ് ഇതുപോലെ ഇതിന് പകരം നല്ല കളകണ നല്ല ഭംഗിയുള്ള നൂലുകൾ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നൂലെടുത്തിട്ട് ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി അപ്പോൾ അതാ ഇവിടെ റെഡിയാണ് അപ്പോൾ ഈ വള ഇതിൻ്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാവെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് ഒട്ടിക്കിട്ടിട്ടുണ്ട് ഇനി ഇതായത് കുറച്ച് മാസ്കിൻ്റെയൊക്കെ വള്ളയാണ് അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അതിലും പോസ്റ്റർ കളർ സെയിം നേരത്തെ എടുത്ത പോസ്റ്റർ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് മാസ്കിൻ്റെ ഇലാസ്റ്റിക് വള്ളിയിലെ ആ വള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത് ഇതിപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഈ നൂല് അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ ഈ മാസ്കിൻ്റെ ഇലാസ്റ്റിക് വള്ളി ഈ ഹോളിൻ്റെ ഉള്ളിലായിട്ട് കയറുന്ന രീതിയിൽ വെച്ച് കൊടുക്കുകയാണ് അതിനായിട്ട് ഞാനൊരു പിന്നെടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് കുത്തി ഇറക്കുന്നുണ്ട് അല്ലാതെ തന്നെ അതിൽ കയറാനൊക്കെ പാടാണ് അപ്പോൾ ഇതുപോലെ ഒന്ന് കയറ്റിയിട്ട് ബാക്ക് ഉള്ളിലോട്ട് നമ്മുടെ കൈ കയറ്റി വലിച്ചെടുത്തിട്ട് മുകളിൽ ഇതുപോലെ കെട്ടിട്ട് വെച്ച് കൊടുത്തിരുന്നാൽ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും അപ്പോൾ താഴെയുള്ള ഭാഗത്തായിട്ട് നമുക്ക് ബെൽസ് ഒട്ടിച്ചു കൊടുക്കാവേ ഇതിവിടെ ഇരുന്നോട്ടെ ബെൽസ് എല്ലാം ഉണങ്ങാനായിട്ട് വെച്ചേക്കുവാണ് അതാ ഇനി നമുക്ക് കുറച്ച് ഡെക്കറേഷനായിട്ട് ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ പൈപ്പിംഗ് ചെയ്തെടുക്കാവേ എന്നിട്ട് ഇത് രണ്ട് പീസാക്കി എടുത്തിട്ട് ഒന്ന് റൗണ്ട് ഷേപ്പിന് ചുറ്റിച്ചെടുക്കാവേ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിനൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട് എന്നിട്ട് അത് ലാസ്റ്റ് പോർഷൻ ആകുമ്പോൾ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ച് വെച്ചിട്ട് നമ്മുടെ തെർമോകോൾ ബോള് ഉണ്ടാക്കി വെച്ചിരുന്നതിൻ്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാവേ അപ്പോൾ അതും നന്നായിട്ട് ഒട്ടിപ്പിടിച്ചതിന് ശേഷം മാത്രമേ ഈ ബെല്ലിലോട്ട് അറ്റാച്ച് ചെയ്യാൻ അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിരിപ്പുണ്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗ്ലൂ കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ
വെള്ളയിലേട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി വെള്ളി ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ട് കുറച്ച് നമ്മുടെ പിന്നുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കാവേ. അപ്പോൾ അത് നല്ല ഫിറ്റായിട്ട് അവിടെ തന്നെ ടൈറ്റായിട്ട് ഇരുന്നോളൂ. ഇനി അത് ഇളകി പോരത്തേ ഇല്ല. അപ്പോൾ രണ്ട് ബോട്ടിലും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. രണ്ട് ബോളുകളും ഇതുപോലെ മണിയിൽ തൂങ്ങി നിൽക്കുന്ന രണ്ട് ബോൾസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പോൾ എല്ലാവർക്കും എന്താണെന്നും പിടികിട്ടി കാണാമല്ലേ. അപ്പോൾ നമ്മുടെ ജിംഗിൾ ബെല്ലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ രണ്ട് ബോൾസ് ഉണ്ടാക്കി വെച്ചിരുന്നതും കൂടി അതിൻ്റെ ടോപ്പിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണേ. ഇതിൻ്റെ മുകളിലായിട്ടാണ് ഈ വള സെറ്റ് ചെയ്തിരുന്നതിൻ്റെ മുകളിലായിട്ടാണ് വലിയ രണ്ട് ബോൾസ് സെറ്റ് ചെയ്തിരുന്നതും കൂടി ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ രണ്ട് ബോൾസും ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ കുഞ്ഞ് രണ്ട് ബോൾസ് കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ അത് മുകളിലോട്ട് ഒന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കെട്ടി വെച്ച് കൊടുക്കാവേ. ഞാനിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്കത് ഇതുപോലെ കുറച്ച് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ നമ്മുടെ ഫോം ഷീറ്റിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുത്തിട്ട് വരച്ച് കട്ട് ചെയ്ത് എടുക്കാവേ. അത് നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈനിൽ ചെയ്തെടുത്തിട്ട് ഒരു കട്ടും കൂടെ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലീഫ് ആ ഒരു പെറ്റലിൻ്റെ അതും കൂടി വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുത്തിട്ട് ഇതുപോലെ അറ്റമെല്ലാം ഇതുപോലെ ഒന്ന് ഷെയ്പ്പ് ചെയ്ത് കൊടുക്കാവേ. ഇനി ഒരു റെഡ് കളറിലുള്ള ഫോം ഷീറ്റും കൂടെ ഇതുപോലെ ഒരു പെറ്റലിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും സെയിം ആദ്യം ചെയ്ത അതേ ഫ്ലവറിൻ്റെ പെറ്റലിൻ്റെ ഷേപ്പ് പോലെ ചെയ്തെടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ യെല്ലോ കളറിൻ്റെ മധ്യത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് റെഡ് കളറും കൂടെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ബെൽസിൻ്റെ ടോപ്പിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി രണ്ട് ലീഫും കൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ കളറിലുള്ള ഗ്ലിറ്റർ ഉള്ള നല്ല ഫോം ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്താലാണ് കുറച്ചും കൂടെ നല്ല കളർഫുള്ളായിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളത് എടുത്താലും മതി. അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ അതിൻ്റെ സൈഡിലായിട്ട് കുറച്ച് മാർക്കർ കൊണ്ട് ഡിസൈൻ ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ കൊള്ളാവോ? എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഞാൻ ഉണ്ടാക്കി ജിംഗിൾ ബെല്ല്, കൊള്ളാവോ? നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അടിപൊളിയായിട്ട് ഇതുപോലെ ജിംഗിൾ ബെല്ല് ഉണ്ടാക്കി എടുക്കാവേ. അപ്പോൾ നമ്മൾ കടയിൽ പോയി ഇത് മേടിക്കാൻ എന്നാലൊക്കെ നല്ല റേറ്റാവും അല്ലേ. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടൊക്കെ അടിപൊളിയായിട്ട് ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് വരുന്ന വീഡിയോയിൽ ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ ടോപ്പിലായിട്ട് വെച്ചിട്ട് കാണിക്കുന്നുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. കാണാൻ നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ഒന്ന് കമൻറ്റ് ചെയ്യണേ.